ഇനി ആരൊക്കെ വന്നു പോയാലും ഈ ചിക്കൻ ബിരിയാണിക്കില്ലേ, അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല ദം ബിരിയാണിക്ക് എപ്പോഴും മനസ്സിലൊരു വലിയൊരു സ്ഥാനമുണ്ട്. ആ പീസും സാധാ റൈസും എടുത്ത് കഴിക്കുന്ന പോലെ തന്നെ സ്പെഷ്യലാണ്. അതിൻ്റെ കൂടെ ഇരിക്കുന്ന നല്ല ഊറി ഇറങ്ങിയിട്ടുള്ള ആ മസാലയും കൊച്ചു കൊച്ചു ബോൺ പീസുകളും റൈസും എടുത്ത് കഴിക്കുമ്പോൾ, അതായത് ഈ ഓവർ മസാല പ്രിഫർ ചെയ്യാത്ത ഒരാളായ ഞാൻ പോലും ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി മസാലയാണെങ്കിൽ അതിൽ വീണു പോകാറുമുണ്ട്. ആദ്യം കുഞ്ഞു കുഞ്ഞു പീസുകളിൽ തുടങ്ങിയ ഞാൻ പിന്നീട് അങ്ങോട്ട് പോയത് നല്ല മുതുക്ക് പീസുകളാണ്. എനിക്ക് ആക്ച്വലി അത്ര വലിയ താല്പര്യമില്ല വലിയ വലിയ പീസുകൾ കഴിക്കാൻ. എന്നിരുന്നാലും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ചെന്നി ചെതറി പോകുന്ന വലിയ വലിയ പീസുകൾ ചേർത്ത് കഴിക്കാനും വല്ലാത്ത ടേസ്റ്റാണ്.